സിനിമാക്കാരനായി വന്നാത്തവരും ഞാൻ സിനിമാക്കാരൻ എന്നുള്ളൊരു പദത്തോട് യോജിക്കുന്നില്ല. സിനിമ ചെയ്യുന്ന ആൾക്ക് ഫിലിം മേക്കർ എന്നുള്ള നിലയ്ക്ക് ഒത്തിരി വ്യത്യാസമുണ്ട് ഇപ്പം ഫെസ്റ്റിവൽസിനെ സമീപിക്കുന്നതിൽ. കാരണം ഇതിന് മുമ്പ് എന്ന് പറയുന്നത് എനിക്ക് കുറച്ചുകൂടെ സമയമുണ്ടായിരുന്നു. എനിക്ക് കുറച്ചുകൂടെ ഇപ്പം ഞാൻ ഈ ദിവസത്തിന് നേരെ ഞങ്ങൾ നമ്മുടെ നമ്മളെല്ലാവരും തന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നൊരു സംഭവമാണ്. അപ്പം എന്താ പറയുക, അതൊരു ആ ആഴ്ച എന്ന് പറയുന്നത് ഒരു വർഷം വീണ്ടും കാത്തിരുന്ന അത്രയും നല്ല സിനിമകൾ കാണുക, എസ്പെഷ്യലി സ്ക്രീൻസിൽ കാണുക, അപ്പോൾ അങ്ങനൊരു എൻജോയ്മെൻറ്റ് തന്നെയായിരുന്നു. പിന്നെ അതൊരു ലേണിംഗ് പ്രോസസ്സും കൂടെയാണ് ഇതിന്. പക്ഷേ ഇപ്പോഴത്തെ ഇതെന്ന് പറയുമ്പോൾ കഴിഞ്ഞ രണ്ട് ഫെസ്റ്റിവൽ ശരിക്കും ഞാൻ മിസ്സാക്കി. അത് എനിക്ക് ഒന്നോ രണ്ടോ ദിവസങ്ങളെ ഇതുപോലെ വരാൻ പറ്റിയിട്ടുള്ളായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് സിനിമകൾ ചെയ്യുന്നതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനും ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ കാലയളവ് വരുന്ന ആ സമയം. അപ്പോൾ ഈ തവണ കൃത്യമായി എൻ്റെ ഷൂട്ടിംഗ് ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷേ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു സിനിമയുണ്ട് വെടി വെടിപാടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ റിലീസ് സംബന്ധമായി വീണ്ടും എനിക്കൊരു ഓട്ടം വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് ഇത്തവണ എങ്ങനെയെങ്കിലും ഒരു മൂന്ന് നാല് ദിവസമെങ്കിലും ഇതിനകത്ത് സ്പെൻഡ് ചെയ്യണം എന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കഠിനമായ ശ്രമത്തിലാണ്. പക്ഷേ തീർച്ചയായിട്ടും ആ സമയം കണ്ടത് ഞാൻ ഇത്തവണത്തെ സിനിമകൾ കാണണം എന്നുണ്ട്. അപ്പം എൻ്റെ സുഹൃത്തുക്കളും എല്ലാം എന്നോടൊപ്പം തന്നെ ഉണ്ട്. അതെ, തീർച്ചയായിട്ടും എന്നുവെച്ചാൽ ഫിലിം ലവേഴ്സ് ആണല്ലോ ഇവിടെ വരുന്നത്. അല്ലാതെ ഇപ്പോൾ ഒരു നമ്മുടെ സാധാരണ ഒരു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉദ്ദേശത്തോടുകൂടി സിനിമ കാണാൻ വരുന്നവരല്ലേ. പക്ഷേ ഇപ്പം എല്ലാ വർഷത്തിനെക്കാട്ടും ഓരോ വർഷം കഴിയുന്നവരും ഒരുപാട് ആളുകൾ കൂടുന്നുണ്ട്. പിന്നുള്ളത് ഒരുപാട് യങ്സ്റ്റേഴ്സ് വരുന്നുണ്ട് സിനിമ കാണാനും സിനിമ പറ്റി അവരുടെ റിവ്യൂസ് പറയാനും എല്ലാത്തിനും ചർച്ച ചെയ്യാനും ഒക്കെ. ആ നല്ലൊരു സൈറ്റാണ്, ഞാൻ കാണുന്നുണ്ട് ഒത്തിരി യങ് സ്റ്റുഡൻസും അല്ലെങ്കിൽ യങ്സ്റ്റേഴ്സും വന്ന് സിനിമകൾ കാണുന്നതും അവർ അവരുടെ അഭിപ്രായങ്ങൾ ഞാൻ ഇങ്ങനെ കേട്ടുകൊണ്ട് പോകും. ഞാൻ ലിസൺ ചെയ്ത് പോകും. അപ്പം അവർ ഓരോ സിനിമയെ പറ്റി പറയുന്നു, പിന്നെ ഇന്ന സിനിമയെ കാണണം, ഓരോ സംവിധായകരെ പറ്റി പറയുന്നതും ഓരോ ആക്ടേഴ്സിനെ പറ്റി ഡിസ്കസ് ചെയ്യുന്നു. സോ അത് ഭയങ്കര ഒരു നല്ല കാഴ്ചയാണ്. തീർച്ചയായിട്ടും കാരണം എപ്പോഴാണെങ്കിലും എല്ലാ തരത്തിലുള്ള സിനിമകളും ഇപ്പം ഇപ്പം ലോകത്ത് എന്താണ്, ഇപ്പം ലോക സിനിമകൾ എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെയാണ് സിനിമകൾ, ഇത്തരം വിഷയങ്ങളാണ് പറയുന്നത് സിനിമകളിൽ കൂടി, ഏതൊക്കെ രീതിയിലാണ് സിനിമ പറയുന്നത്. കാരണം സിനിമയുടെ ലാംഗ്വേജ് എന്ന് പറയുന്നത് പലപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പം നറേറ്റീവ് സ്റ്റൈൽസ് പുതിയത് വരാം. അപ്പം അതിൽ ശരിക്കും ഇപ്പം എന്നെ പോലത്തെ ഒരു ഫിലിം മേക്കറിന് പഠിക്കാനും ഉണ്ട് ഒരുപാട്. അപ്പോൾ അത് അങ്ങനെ തന്നെയാണ് ഞാൻ ഈ ഫെസ്റ്റിവലിനെ ഈ ഫെസ്റ്റിവലിനെ എല്ലാ ഫെസ്റ്റിവലിനെയും ഞാൻ വീക്ഷിച്ച് കാണുന്നത്.